ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് അരങ്ങുണർന്നു. യു എ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അക്ഷരപ്രേമികൾ ഷാർജ എക്സ്പോ സെന്ററിലേക്ക് ഒഴുകിയെത്തുകയാണ്. 95 രാജ്യങ്ങളിലെ 2213 പ്രസാധകരാണ് ഇക്കുറി മേളയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് 16 പുസ്തക പ്രകാശനങ്ങളും നടക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷിജോ വെട്ടിക്കുഴ പുസ്തകോത്സവ നഗരിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ഷിജോ, ആദ്യ ദിനം അത് എത്രത്തോളം സജീവമാണ്? ആളുകളുടെ വലിയൊരു ഒഴുക്ക് ആദ്യ ദിനത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ടോ? പ്രധാനമായും ഇന്ന് ഏതൊക്കെ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്? അഞ്ചു ഷാർജ രാജ്യാന്തര പുസ്തകമേളയുടെ 41st പതിപ്പിന് എക്സ്പോ സെൻ്ററിൽ തുടക്കമായിരിക്കുകയാണ്. ഇന്ന് മുതൽ നവംബർ 13 വരെ 12 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പുസ്തകമേളയുടെ 41st പതിപ്പ്. പുസ്തകോത്സവ നഗരി ഉണർന്നതിന് ശേഷം ഇന്ന് രാവിലെ 10 മുതൽ തന്നെ പുസ്തകോത്സവ നഗരിയുടെ ആദ്യ ദിനം തന്നെ സ്കൂൾ വിദ്യാർത്ഥികളാൽ സമ്മേളനമാണ്. വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആദ്യ ദിനം മുതൽ തന്നെ പുസ്തകോത്സവ നഗരിയിലേക്ക് അക്ഷരങ്ങളുടെയും അറിവിൻ്റെയും വായനയുടെയും ഈ ലോകത്തേക്ക് സ്കൂൾ അധികൃതർ എത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച എന്നുള്ളത്. ഇന്ന് മുതൽ തന്നെ പുസ്തക പ്രകാശന ചടങ്ങുകളും കലാ സാംസ്കാരിക പരിപാടികളും ഒക്കെ തന്നെ എക്സ്പോ സെൻറ്ററിലെ വിവിധ വേദികളിൽ നടക്കും. മലയാളത്തിൽ നിന്നുള്ള നിരവധി എഴുത്തുകാരുടെ നിരവധി പേരുടെ പുസ്തകങ്ങൾ ഇത്തവണ എക്സ്പോ സെൻറ്ററിൽ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. 300+ പുസ്തക പ്രകാശന ചടങ്ങുകൾ വിവിധ വേദികളിലായി നടക്കും. പ്രധാനമായും 7 നമ്പർ ഹാളിലെ റൈറ്റേഴ്സ് ഫോറത്തിൽ നടക്കും എന്നാണ് ഷാർജ ബുക്ക് അതോറിറ്റി ഷാർജ ബുക്ക് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയത്തക്ക എഴുത്തുകാരുടെയും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും സന്ദർശനങ്ങളും ഷാർജ ബുക്ക് ഫെയറിൽ, ഷാർജ പുസ്തകമേളയിൽ ഇത്തവണ നടക്കും. കേരളത്തിൽ നിന്നും എം എം ഹസൻ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പുസ്തകങ്ങളുടെ പ്രകാശ ചടങ്ങുകൾ നടക്കും. അതോടൊപ്പം തന്നെ സി വി ബാലകൃഷ്ണൻ അടക്കം ഉള്ള എഴുത്തുകാരുടെ പുസ്തക പ്രകാശ ചടങ്ങുകൾ, അവർ പങ്കെടുക്കുന്ന സംവാദ പരിപാടികളും ഒക്കെ തന്നെ പുസ്തകോത്സവ നഗരിയിൽ വിവിധ ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്. ഏതായാലും ആദ്യ ദിനം തന്നെ സന്ദർശകരുടെ തിരക്ക്, സ്കൂൾ വിദ്യാർത്ഥികളുടെ തിരക്കിനാൽ സമ്പന്നമാണ് എക്സ്പോ സെൻറ്ററിലെ ഷാർജ പുസ്തകോത്സവ നഗരി. അഞ്ജു, ഷിജോ വെട്ടിക്കുഴിയാണ് പുസ്തകോത്സവ നഗരിയിൽ നിന്ന് വിശേഷങ്ങൾ പങ്കുവച്ചത്.